ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പം ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഗോതമ്പ് ദോശയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള ഒരു ഗോതമ്പ് ദോശയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കഴിക്കാനായിട്ട് ഒരു കോക്കനട്ട് ചട്നിയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ദോശയ്ക്ക് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ടെക്സ്ചർ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേസ്റ്റിന് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് 1/4 കപ്പ് റവ ചേർത്തു, ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. അതിനുശേഷം ഒരു സവാള നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് പീസാക്കിയത് അതിലേക്കിട്ടു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. അതിനുശേഷം ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത്. അപ്പോൾ അതും നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മൾ തേങ്ങയും കൂടെ ആഡ് ചെയ്യുമ്പോൾ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു കുറച്ച് മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാറ്റർ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 1 കപ്പ് കൂടെ വെള്ളം ചേർത്തു. അപ്പോൾ ഇങ്ങനെ മൊത്തം 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ചേർത്തത്. അപ്പോൾ ഇത്രയും മതിയായിരിക്കും. ഇത് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയത്. അപ്പോൾ അത് ഞാൻ ഒരു ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് ചെറിയ 2 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയെങ്കിലും അത്രയും എടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്തു. അതിനുശേഷം ഞാൻ 2 കൊച്ചുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ചട്നി തയ്യാറായി. അത് നമുക്കൊന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാക്കുകയാണ്. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചു. നന്നായിട്ട് എണ്ണ ചൂടായി വന്നതിന് ശേഷം മാത്രം കടുക് ഇടുക. അതിലേക്ക് കൊച്ചുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ട് നമുക്ക് ഈ കടുക് താളിച്ച് ഈ ചട്നിയിലേക്ക് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ദോശയാണിത്. അപ്പം നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് നമ്മൾ നന്നായിട്ട് ചൂടായതിനു ശേഷം ഈ ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല നൈസായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ചേർക്കാൻ ഞാനിവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. വെളിച്ചെണ്ണ ആയാലും മതി. നല്ല കനം കുറച്ച് വേണം ഇത് നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ എല്ലാ മാവും നന്നായിട്ട് പരത്തി എടുക്കുകയാണ്. നല്ല നൈസായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ദോശ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചട്നിയും തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് അടിപൊളി ഒരു ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. അതേപോലെ തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വലുത്. താങ്ക് യു സോ മച്ച്. ബൈ, ടേക്ക് കെയർ.